ഹലോ ഫ്രണ്ട്സ്, karthisthrillingvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് കൊല്ലം ജില്ലയിലെ പെരുവൻ റെയിൽവേ പാലത്തിലാണ്. വർഷങ്ങൾക്ക് മുന്നേ പല ജീവനുകൾ പൊലിഞ്ഞ ഒരു പാലമാണിത്. അന്നത്തെ ആ കാഴ്ചകൾ കണ്ടിട്ട് വരാം. അതെ, നിങ്ങൾക്കിപ്പോൾ കാര്യം മനസ്സിലായി കാണുമല്ലോ. 1988 ജൂലൈ 8 ഇന്ത്യ നടക്കിയ പെരുമൻ ദുരന്തത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ജൂലൈ 8 ഉച്ചയ്ക്ക് 12:30 ബംഗളൂരിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോവുകയായിരുന്ന ഐലൻഡ് എക്സ്പ്രസ് ഈ പാളത്തിൽ നിന്ന് അഷ്ടമുടി കായലിലേക്ക് പതിച്ചത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തത്തിനാണ് അന്ന് ഈ നാട് സാക്ഷ്യം വഹിച്ചത്. നിമിഷം കൊണ്ട് അഷ്ടമുടി കായലിനെ നിലവിളികളുടെ സമുദ്രമാക്കി മാറ്റിയ ഈ ദുരന്തം കേരളം കണ്ടതിലേക്ക് ഏറ്റവും ഭീകരമായ ട്രെയിൻ ദുരന്തമായിരുന്നു. ഐലൻഡ് എക്സ്പ്രസിന്റെ ആകെയുള്ള 14 ബോഗികളിൽ 11 പാളം തെറ്റി അഷ്ടമുടി കായലിലേക്ക് വീണു. 9 ബോഗികൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. 2 ബോഗികൾ പാളത്തിൽ നിന്നും കായലിലേക്ക് തൂങ്ങിക്കിടന്നു. ഏതാണ്ട് 105ഓളം ജീവനുകളാണ് ഈ അഷ്ടമുടി കായലിൽ അലിഞ്ഞു ചേർന്നത്. നൂറുകണക്കിന് ആളുകൾക്കാണ് പരിക്കേറ്റത്. നാട്ടുകാർ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചത്. അപകടത്തെക്കുറിച്ച് പല അന്വേഷണങ്ങളും നടന്നു. ചുഴലിക്കാറ്റാണെന്നാണ് റെയിൽവേയുടെ കണ്ടെത്തൽ. പക്ഷേ അപകട സമയത്ത് ഒരു ചെറുകാറ്റ് പോലും വീശിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. പതിറ്റാണ്ട് കഴിഞ്ഞെങ്കിലും അപകട കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അഷ്ടമുടിയുടെ തീരത്ത് ഒരു സ്മാരകം മാത്രമേ അവശേഷിക്കുകയാണ് പെരുമൻ ദുരന്തം. എന്തായാലും പല പല കാരണങ്ങളാണ് പലരും പറയുന്നത്. ചുഴലിക്കാറ്റ് മൂലമെന്ന റെയിൽവേ കമ്മീഷനും, ട്രെയിനിന്റെ അമിതവേഗം മൂലമെന്നും, റെയിൽവേ പാളത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തിയ ജീവനക്കാരുടെ അനാവസ്ഥ മൂലമെന്നും ഒക്കെ കഥകൾ കേൾക്കാം. എങ്ങനെ ഈ ദുരന്തം സംഭവിച്ചു എന്ന് ഇപ്പോഴും ചുരുളഴിയാത്ത ഒരു രഹസ്യമായി തുടരുന്നു. ദുരന്തം നടന്ന് ഏതാണ്ട് 32 വർഷങ്ങൾ പിന്നിട്ടു കഴിഞ്ഞിട്ടും ഇന്ന് ഈ പാലത്തിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു നൊമ്പരമാണ് മനസ്സ് മുഴുവനും. അഷ്ടമുടിക്കായലിൽ മുങ്ങിയതാണ് ജീവന് വേണ്ടി കേഴുന്നവരുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരുന്നു. ഇപ്പോൾ എന്തൊരു ശാന്തമായാണ് അഷ്ടമുടിക്കായൽ ഒഴുകുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് എത്ര ജീവനുകളാണ് ഈ കായലിൽ പൊളിഞ്ഞത്? എന്തോ ഈ ദുരന്തം എങ്ങനെ സംഭവിച്ചുവെന്നറിയാൻ വല്ലാത്തൊരു ആകാംക്ഷ തോന്നുന്നു. ഈ രഹസ്യം എന്തെങ്കിലും ചുഴലഴിയുമോ? അറിയില്ല. എങ്കിലും ഇവിടെ പൊതിഞ്ഞ ജീവനുകൾക്ക് മുന്നിൽ പ്രണമിച്ചുകൊണ്ട് നമുക്ക് അല്പനേരം കണ്ണുകൾ അടയ്ക്കാം. വർഷങ്ങൾക്ക് മുമ്പ് നാട് നടക്കിയ ഈ ദുരന്ത സ്ഥലത്തെ ഇന്നത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇങ്ങനെയൊരു ദുരന്തം ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ. എന്നെ ഇവിടെ കൊണ്ടുവന്നത് രാജേന്ദ്ര മാമനാണ്. മാമന് ഒരു സ്പെഷ്യൽ താങ്ക്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അയ്യോ, ട്രെയിൻ വരുന്നേ, ഞാൻ പോട്ടെ. For watching my video.